നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ രസകരമാണ് ബി ജെ പിയിലെ കാര്യങ്ങൾ. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള രൂക്ഷമായ ചേരിപ്പോരിനെ തുടർന്ന് സംസ്ഥാന നേതൃയോഗം തന്നെ അലസിപ്പിരിയുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഇതിനിടയിൽ ചില കടും വെട്ടുകൾക്കുള്ള അണിയറ നീക്കങ്ങൾ നടക്കുകയാണ്. നിയമം സീറ്റ് ഏകദേശം ഉറപ്പിച്ച് വീടൊക്കെ വാടകയ്ക്കെടുത്ത് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തുടങ്ങിയ കുമ്മനം രാജശേഖരനെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ വെട്ടുന്ന സ്ഥിതിവിശേഷം. കുമ്മനം നിയമത്തു മത്സരിച്ചാൽ ജയസാധ്യതയില്ല എന്നു തന്നെയാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ഒ രാജഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു തനിക്ക് കിട്ടിയ പിന്തുണ അവിടെ എന്തായാലും കുമ്മനത്തിന് കിട്ടില്ല, ഒരു പൊതുസമ്മതനല്ല കുമ്മനം എന്നുള്ള രീതിയിൽ ഒ രാജഗോപാലിൻ്റെ പ്രസ്താവന വന്നതിന് പിന്നാലെയാണ് കെ സുരേന്ദ്രൻ കടുത്ത നിലപാടുമായി രംഗത്തെത്തുന്നത്. തങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒരാൾ എന്ന് പറഞ്ഞാൽ താൻ തന്നെ അവിടെ മത്സരിക്കുന്നതായിരിക്കും ഉചിതം എന്ന നിലപാടിലേക്ക് കെ സുരേന്ദ്രൻ എത്തുന്നു. അതിശക്തമായാണ് കുമ്മനം രാജശേഖരനെതിരായിട്ടുള്ള നിലപാട് കെ സുരേന്ദ്രൻ മുന്നോട്ട് വയ്ക്കുന്നത്. മുരളി പക്ഷത്തെ ഉള്ള ഏതെങ്കിലും പ്രമുഖനായ ഒരു നേതാവ് അവിടെ മത്സരിക്കണമെന്നുള്ള ആവശ്യം മുരളി പക്ഷത്തെ പ്രമുഖരെല്ലാം ഈ നേതൃയോഗത്തിലടക്കം മുന്നോട്ട് വച്ചിരിക്കുന്നു. അപ്പോൾ കുമ്മനം രാജശേഖരന് പിന്നെയും ഗോവിന്ദ തന്നെ ശരണം എന്ന നിലയിലേക്കെത്തുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് അംഗമായി കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എല്ലാ ദിവസവും പത്മനാഭനെയും തൊഴുത് ശിഷ്ടകാലം തള്ളി നീക്കാം എന്നതാണ് കുമ്മനം രാജശേഖരന് മുന്നിലുള്ള ഒരു വഴി. ഈ കടും വെട്ടുകാർക്കിടയിൽ കുമ്മനം രാജശേഖരനും ഇനി സീറ്റ് കിട്ടിയാൽ പോലും നിയമത്ത് രക്ഷപ്പെട്ട് കയറാൻ സാധിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. സുരേന്ദ്രനൊരു മോഹമുണ്ട്. നിയമം ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായതുകൊണ്ട് ഒന്ന് പിടിച്ചാൽ ഇനി പോരും എന്നുള്ള പ്രതീക്ഷ. അതുകൊണ്ട് ഇനി അവിടെ മത്സരിച്ചിട്ടാണെങ്കിലും ഒന്ന് ജയിച്ച് കിട്ടിയാൽ മതിയായിരുന്നു എന്നുള്ള ആഗ്രഹവുമായിട്ടാണ് സുരേന്ദ്രൻ ആ കടും വെട്ടിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. സുരേന്ദ്രൻ അങ്ങനെ മറ്റൊരു സീറ്റിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്ന മഞ്ചേശ്വരം സീറ്റ് തങ്ങൾക്ക് വേണം എന്നുള്ള വാദം കൃഷ്ണദാസ് പക്ഷം മുന്നോട്ട് വയ്ക്കുന്നു. എം ടി രമേശിന് വേണ്ടിയിട്ടാണ് അവർ മഞ്ചേശ്വരം ചോദിക്കുന്നത്. സുരേന്ദ്രനും മഞ്ചേശ്വരത്ത് മത്സരിക്കാമെങ്കിൽ എം ടി രമേശിനും മഞ്ചേശ്വരത്ത് മത്സരിക്കാം. അപ്പോൾ നിയമം പോലെ തന്നെ വിജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകളുടെ ഗണത്തിൽപ്പെടുന്നതാണ് മഞ്ചേശ്വരവും. അപ്പോൾ ആ മഞ്ചേശ്വരം തങ്ങൾക്ക് വേണമെന്നുള്ള വാദം ഉയർത്തുമ്പോൾ അത് നിങ്ങൾക്ക് തരാനാകില്ല, അതും ഞങ്ങൾക്ക് തന്നെ വേണമെന്നുള്ള നിലപാട് സുരേന്ദ്രൻ പക്ഷം മുന്നോട്ട് വയ്ക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ ഒരു സീറ്റിലും ജയിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. സിറ്റിംഗ് സീറ്റ് പോലും ദയനീയമായി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത മുന്നിൽ നിൽക്കുമ്പോൾ ഇതുപോലെ തമ്മിലടിച്ച് സീറ്റിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്നത് എന്തിന് എന്നുള്ള ചോദ്യം ബി ജെ പിയിലെ മുതിർന്ന ആളുകൾ തന്നെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അതാണല്ലോ രസകരമായ അവസ്ഥ. ജയിക്കുമെന്ന് ഒരു ഉറപ്പുമില്ല, എങ്കിലും സീറ്റിന് വേണ്ടി അടികൂടുകയാണ്. ഞങ്ങളുടെ ആൾക്കാർക്ക് സീറ്റ് വേണം എന്നുള്ള വാദം രണ്ടു പക്ഷവും മുന്നോട്ട് വയ്ക്കുന്നു. ഇപ്പോൾ കുമ്മനം രാജശേഖരനെ പോലെയുള്ള ഒരാളിനെ വെട്ടാനുള്ള തീരുമാനമുണ്ടാകുന്നത് ആർ എസ് എസിനെ വല്ലാണ്ട് അലോസരപ്പെടുത്തുന്നുണ്ട്. ആർ എസ് എസ് ആ അത്തരമൊരു നീക്കം ഉണ്ടാകുന്നുവെന്ന് അറിഞ്ഞ ഉടനെ തന്നെ കേന്ദ്ര നേതൃത്വവുമായി ബന്ധപ്പെട്ട് അത് അനുവദിച്ചു കൊടുക്കരുത് എന്നുള്ള നിലപാട് പറഞ്ഞിരിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ പശ്ചിമബംഗാളിലും ആസാമിലുമൊക്കെ ഭരണം പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊണ്ടുപിടിച്ച ശ്രമവുമായി നടക്കുന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് ഒരു വല്ലാത്ത തലവേദനയും പൊല്ലാപ്പുമായി മാറും കേരളത്തിലെ തർക്കങ്ങളും അതിന് പരിഹാരം തേടാനുള്ള വഴികളും എന്ന് 100% ഉറപ്പ്.